ഒരു വ്യക്തി യൂട്യൂബർ ആവുക എന്നത് അത്ഭുതമല്ല ടീം ജനകീയത്തിന്റെ ഇന്നത്തെ വീട്ടിലെ താരം വ്യത്യസ്തനായ ഒരു കലാകാരനാണ് അച്ഛനും മക്കളും ചേർന്ന് വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന യൂട്യൂബ് വീഡിയോകൾ ഇതിനോടകം ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു പുളപ്പം കറിയും നാവിലെ രുചിയും എന്ന യൂട്യൂബ് ചാനൽ ഇതിനോടകം ജനശ്രദ്ധ പിടിച്ചുപറ്റി വ്യത്യസ്തമായ അവതരണ ശൈലി കൊണ്ടും രുചി വിഭവങ്ങൾ കൊണ്ടും ഇതിനോടകം പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ യൂട്യൂബ് ചാനലിനെ നമുക്ക് പരിചയപ്പെടാം പുളപ്പം കറിയും നാവിലെ രുചിയും എന്ന യൂട്യൂബ് വ്ലോഗർ ബിജു എണ്ണയില്ല എണ്ണ മിച്ചിരുന്ന എണ്ണ എടുത്ത് ഒഴിച്ച് കത്തിച്ച് പിടിച്ചാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത് ഏകദേശം നമുക്ക് ഏകദേശം ഒരു 2 ലക്ഷം രൂപ വരെ നമുക്ക് ഇതിലോട്ട് ചിലവായി പിന്നെ കാരണം എന്താ അതിൻ്റെ ഏറ്റവും പ്രത്യേകത അതിനുവേണ്ടി 50 കിലോമീറ്റർ താണ്ടി ഞാൻ വീടുണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് അതെനിക്കൊരിക്കലും ജീവിതം മറക്കാൻ പറ്റാത്തത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ഹോട്ടലുണ്ട് നമസ്കാരം നമസ്കാരം സുഖമാണല്ലോ എല്ലാവർക്കും സുഖമാണ് എല്ലാവരും സുഖമാണ് ഞാൻ ചങ്കുപ്ര ബിജു പിന്നെ കൂടെ ഈ ചെറുത് ഞാൻ നിസ്സിയാണ് പിന്നെ അളിയന്റെ വൈഫ് പിന്നെ അളിയന്റെ കൊച്ച് പിന്നെ അളിയന്റെ അമ്മ പിന്നെ അതുപോയിട്ട് എന്റെ സ്വന്തം വൈഫ് ചേട്ടാ നമ്മളെ പിന്നെ അളിയയില്ല അളിയന് പിന്നെ ഹോട്ടൽ താജിലായിരുന്നു ആദ്യം ജോലി ഇപ്പം അവിടെ നിന്ന് അപ്പോളോ തിരുവനന്തപുരത്ത് ആ അവിടെയാണ് ഇപ്പം പുള്ളി അപ്പം പുള്ളി സൂപ്പർവൈസറാണ് മറ്റേ ഇലക്ട്രീഷ്യൻ്റെ ആ അപ്പോൾ പുള്ളി ഇടയ്ക്ക് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു അയ്യോ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അളിയനും ഫാമിലിയും ടീം അവരെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു വലുതായിരുന്നു പിന്നെ തീർച്ചയായിട്ടും ശരിക്കും ബിജു ഗായകനായി എനിക്ക് പരിചയമുണ്ട് നേരത്തെ ശരിക്കും യൂട്യൂബറായത് ഒരു അത്ഭുതമായി കാണുന്നു ശരിക്കും എങ്ങനെയാണ് യൂട്യൂബിലെ രംഗത്തേക്ക് എത്തിയത് യൂട്യൂബിലേക്ക് പെട്ടെന്നുള്ളൊരു വരവായിരുന്നു ഒരു പ്രതീക്ഷയിലായിരുന്നു പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി അപ്പോൾ ഇതിനെക്കുറിച്ച് ചേട്ടാ അധികാരമായിട്ട് എനിക്ക് ഒന്നും അറിഞ്ഞൂടായിരുന്നു അത്രയേ ഉള്ളൂ അല്ല വേറെ ഒന്നും അധികാരമായിട്ടൊന്നും അറിഞ്ഞൂടായിരുന്നു പിന്നെ രണ്ട് കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് അധ്വാനം ഉണ്ടെന്നുള്ള ആരെയും അറിയാം പക്ഷെ എന്നാലും നമ്മളങ്ങ് ഇറങ്ങി പിന്നിൽ പക്ഷേ ഒരുപാട് ദിവസം കേട്ടത് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാരിക്കെട്ടി നമ്മൾ ഓരോരോ വൈൻ്റെ അകത്ത് പോയിട്ട് അവിടെ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പക്ഷെ അതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ ഇവരൊക്കെ ഈ ഭാവചിത്ര കാരണം ഈ നമ്മ മൂത്തോള് സ്റ്റേജിലേക്ക് നമ്മളൊരു പാടാനൊക്കെ നിന്നിട്ടുണ്ട് പക്ഷെ ഇളയവൾ ഇത്ര ആക്റ്റീവ് ആവുന്ന പ്രതീക്ഷയല്ല അയ്യോ പിന്നെ അതിപ്പോ കാണണം ഒന്നും വേണമെങ്കിൽ കാണിച്ചു തരാം ഒരുപാട് ഒരുപാട് വിളിച്ചിരുന്നു അത് നമുക്ക് അത് ഒരുപാട് സന്തോഷമാണ് പ്രത്യേകിച്ച് ജനകീയ ചാനലിന്റെ പരിപാടിക്ക് നമുക്ക് ഇന്ന് പങ്കെടുക്കാൻ പറ്റിയാൽ ഒരുപാട് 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 സന്തോഷം ഭയങ്കര സന്തോഷം ഭയങ്കര സന്തോഷം അളിയൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക് ആ സാമ്പത്തികമായിട്ടൊക്കെ ആ സമയത്തൊക്കെ ഒരുപാട് സഹായിച്ചു ഏകദേശം നമുക്ക് ഏകദേശം ഒരു 2 ലക്ഷം രൂപ വരെ നമുക്ക് ഇതിലോട്ട് ചിലവായി പിന്നെ പിന്നെ അളിയൻ്റെ വൈഫ് ഒക്കെ എല്ലാവരും പേര് സജിത ഫാൽസി പിന്നെ ചെറുതിൻ്റെ പേര് പറഞ്ഞോളെ ഭയങ്കര ആക്റ്റീവാണ് ആശയത്തിൽ ആ അതിനെ ക്യാമറയുടെ ഫ്രണ്ടി വന്നു കഴിഞ്ഞാൽ ആൾ വേറെ ലെവലാണ് ഇപ്പോഴേ ഒരു ബ്ലോഗിൻ്റെ ഒക്കെ ആ ഒരു ഉണ്ട് ഇടയ്ക്ക് വന്ന് ഇടയ്ക്കൊക്കെ നിൽക്കും പെട്ടെന്ന് അറിയാൻ പറ്റില്ല കാരണം ചെറുത് നമ്മളെ ഇടയിലൊക്കെ നിൽക്കുന്ന ചെറിയൊരു തല മാത്രം കിടന്ന് പിന്നെ ആയി പോലെ പിന്നെ അതൊക്കെയാണ് അടിപൊളിയാണ് അടിപൊളിയാണ് പിന്നെ ചേട്ടാ വേറെ കാര്യം എടുത്തു പറയാൻ പറ്റും മാമനുണ്ട് മാമൻ പുള്ളി പുറത്തു പോയിക്കുകയാണ് ആ എല്ലാവരും സപ്പോർട്ടും ഭയങ്കരമാണ് കേട്ടോ ഭയങ്കരമാണ് ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള ഗാരി പെണ്ണിനെ കണ്ടേ ചെമ്പല്ലിക്കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കുട്ടലി നീയുള്ള വിടക്കണ മീനാനേ മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്മല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കുട്ടലി നെയ്യുള്ള പിടക്കണ മീനാണേ
അതുപോലെ തന്നെ വിജയൊരു കാര്യമാണ്, സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല ഒരു കാര്യം. എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, നിങ്ങളുടെ വ്യത്യസ്തമായ ഈ ഫുഡ് പോലെ തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വീഡിയോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ലൊക്കേഷൻ. ലൊക്കേഷൻ അതിൻ്റെ ഒരു അളിയനും പറഞ്ഞു, കാരണം എന്ന് പറഞ്ഞാൽ അളിയനോട് ചില ദിവസം ചോദിച്ചിട്ടുണ്ട്, ബിജു അളിയ നമുക്ക് അളിയ ഇത്രയും കിടന്ന് ബുദ്ധിമുട്ടി ഇങ്ങനെ കിടന്ന് ചെയ്യുമ്പോൾ അളിയനൊരു വിഷമം തോന്നും, കാരണം പ്രത്യേകിച്ച് രണ്ട് പെമ്പിളർ അപ്പോൾ ഇവരെയും ഇത്രയും കൂടെ പരിമിതികളുണ്ടല്ലോ. എന്നാലും അത് എന്നാ തീർച്ചയായിട്ടും അപ്പോൾ അളിയനോട് ചോദിച്ചിട്ടുണ്ട്, അളിയ ഇത്രയും ബുദ്ധിമുട്ടാണ് പുള്ളിക്ക് ഒരു സങ്കടം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അളിയോട് പറഞ്ഞു, ഇന്നലെയും നാളെയെങ്കിലും അത് ജനങ്ങൾ അറിയും, കാരണം എന്താ എൻ്റെ ഏറ്റവും ഒരു പ്രത്യേക അതിനു വേണ്ടി 50 കിലോമീറ്റർ താണ്ടി ഞാൻ പോയിട്ടുണ്ട് അതിൻ്റെ എത്രയാണ് കഷ്ടപ്പെടും. കള്ളി നമ്മൾ ഒരു ചെറിയൊരു ഒരു സെക്കൻഡ് ഒരു വീഡിയോ കള്ളിക്കാട് പോയി ഞാൻ. ഇത് ചേട്ടാ നമ്മളെ ഇവിടെ നിന്ന് നെട്ടേ എന്ന് പറഞ്ഞ സ്ഥലമാണ്, അടുത്താണ് അടുത്താണ്, നമുക്ക് പോയാ ചേട്ടാ, അവിടെ പോയി നമുക്ക് അടിച്ച് പൊളിക്കാം നമുക്ക്. അപ്പൊ എന്നെ നമുക്ക് നേരെ ഇനി ചങ്ങള് വേറെ ഒരു കാര്യങ്ങൾ, പ്രത്യേകിച്ച് ജനകീയ ചാനലിൽ ഒരുപാട് നന്ദിയുണ്ട് ഇന്ന് ഇവിടെ വന്നതില്. അതിനെപ്പറ്റി നെട്ടേ പോകുന്ന നമുക്ക് മറ്റേ അപ്പൊ ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നേരെ ഇനി ഇതാണ് നമ്മളെ ലൊക്കേഷൻ. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ ചേട്ടാ, ഇവിടെ അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ചേട്ടയുടെ പറഞ്ഞ രണ്ട് ആവശ്യമില്ല, നമ്മുടെ നാടാണല്ലോ. അയ്യോ രക്ഷയില്ല. അപ്പൊ നമ്മളെ മുഖ്യ ദിവസം ചേട്ടാ പ്രത്യേകിച്ച് എനിക്കൊരു ഭയങ്കരമില്ലാത്തൊരു പ്രാന്താണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ. അതിനുവേണ്ടി എനിക്ക് എത്ര കിലോമീറ്ററും നമ്മൾ പോകും. കാണുന്നവർക്ക് നമ്മുടെ ചാനൽ കാണുമ്പോൾ ഒരുപാട് തീർച്ചയായിട്ടും, കാരണം അവർ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മുടെ ചാനൽ കാണാൻ വേണ്ടി വരുമ്പം അവർക്ക് എന്താണ്, കാരണം നമുക്ക് എന്തെങ്കിലും ഒന്നിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാലും അടുത്തതിൽ അവർ സന്തോഷിക്കും. പ്രത്യേകിച്ച് നമ്മൾ ആ പ്രകൃതി ഭംഗിയൊക്കെ കാണുമ്പോൾ ചേട്ടാ ഇത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിങ്കര വെള്ളറട എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. തമിഴ്നാട് ബോർഡറാണ്. ഈ കാണുന്ന ജലാശയം എന്ന് പറയുന്നത് നമ്മുടെ കള്ളിക്കാട് ഡാമിൻ്റെ ജലസംഭരണിയാണ്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ശരിക്കും നിങ്ങളുടെ ചാനലിൻ്റെ എടുത്തു പറയത്തക്ക ഒരുപാട് ഷോട്ട് ഞാൻ നിങ്ങളുടെ ഇത് കണ്ടിട്ടുണ്ട്. ഒരുപാട് അതേ ലൊക്കേഷൻ പോലെ തന്നെയാണ് നിങ്ങളുടെ ഒരു ഒരു വെറൈറ്റി അവതരണ ശൈലിയുണ്ട്. കാരണം ചേട്ടാ നമ്മളിപ്പോ ഞാനിപ്പോ ചേട്ടനിപ്പം ചേട്ടാ എന്ന് വിളിക്കുന്നതും ചേട്ടാ എന്ന് വിളിക്കുന്നത് അപ്പൊ നമ്മൾ ആ ഹൈലി കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ എപ്പോഴും എനർജിയോടെ തന്നെ നിങ്ങളുടെ പെർഫോമൻസ് അങ്ങനെയാണ് ഒട്ടം മുതൽ അവസാനം വരെ, കാരണം നമുക്കതിനൊന്ന് കണ്ണെടുക്കാനുള്ള സമയം കിട്ടാറില്ല. തീർച്ചയായിട്ടും നമ്മളെ ഇൻട്രോ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് പറയല്ലേ ചേട്ടാ. എല്ലാവർക്കും നമസ്കാരം. പുളപ്പം കറി നാവരിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പൊന്നണ്ണ, ഇന്നത്തെ വീഡിയോ നമ്മൾ പൊളിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ചേട്ടായിക്ക് നമ്മൾ അടുത്തുണ്ട് അല്ലേ ബാജി. ഹോയ് ഹോയ് ജിം ഹോയ് ഹോയ് ജിം ഇതാണ് നമ്മൾ ഇൻട്രോ. രണ്ടുപേരുണ്ടെങ്കിയാണ് തെറ്റിപ്പോണത്. നമസ്കാരം, നമ്മൾ മൂത്ത മോളാണ്, ക്യാമറയിലാണ്, ക്യാമറ വർക്കറാണ്, ക്യാമറ വർക്കറാണ്. ശരിക്ക് താല്പര്യം ഈ അഭിനയത്തിനോടാണോ ആങ്കറിങ്ങിനോടാണോ അതോ ക്യാമറയാണോ? ഒരുപാട് പേര് നല്ല കാരണം ഈ ചെറിയ പ്രായത്തിൽ തന്നെ എടുത്ത് ഇത്രത്തോളം ഞങ്ങളെ എപ്പോഴും കാണുമ്പോൾ ആരെങ്കിലും രണ്ടുപേരും പിറകെ കാണാറുണ്ട്. പിന്നെ പിന്നെ എല്ലാ ലൊക്കേഷനിലും എല്ലായിടത്തും. പിന്നെ ബാബച്ചിയാണ് നമ്മളെ മെയിൻ ആളാണല്ലോ. ഈ ലാസ്റ്റ് നമ്മളെ ഈ സബ്സ്ക്രൈബും ലൈക്ക് ഒക്കെ പറയണത് ആർക്കും മനസ്സിലാവില്ല, പക്ഷെ എന്നാൽ അത് കാണാൻ വേണ്ടി ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. ശരിക്കും ഈ ഫുഡ് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണതാണ് അല്ല ചേട്ടാ. ഞാൻ മെയിനായിട്ട് ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വന്തം വീട് അറിയാലോ നമ്മൾ അമ്പലത്താണ്. അപ്പൊ ഞാൻ കുഞ്ഞുനാള് മുതൽ നമ്മൾ അച്ഛൻ നമ്മളെ ഉപേക്ഷിച്ചു പോയി. അപ്പോഴമ്മയാണ് മേസ്തിരി പണി ചെയ്ത് നമ്മൾ വളർത്തിയത്. അറിയാലോ ഒരു മേസ്തിരി പണിക്ക് അമ്മ രാവിലെ പോകുമ്പോൾ 8 മണിക്ക് വരുമ്പോൾ രാത്രി ഏകദേശം ഒരു 9 അല്ല 7:30 അന്ന് ബസ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 8 മണിക്കാണ് വീട്ടിൽ വന്നിട്ട് പിന്നെ നേരെ ചന്തയിൽ നിന്ന് മീൻ വാങ്ങിക്കൊണ്ട് കൊണ്ടുവന്ന് പിന്നെ എല്ലാം കഴുകി പറക്കിയൊക്കെ എടുത്ത് വരുമ്പം വെച്ച് വരുമ്പോഴും എങ്ങനെ നോക്കിയെന്നാലൊരു 10:30 അത് കഴിഞ്ഞാണ് നമ്മൾ ഇതെല്ലാം കഴിച്ച് പിറ്റേ ദിവസം പിന്നെ രാവിലെ കാപ്പിയൊന്നുമില്ല ഇതിങ്ങനെ ഇട്ടിട്ട് പോകും. ഇതിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു ഞാൻ. എനിക്കൊരിക്കലും ജീവിതം മറക്കാൻ പറ്റാത്തത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ഹോട്ടലുണ്ട് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പുള്ളിനെ, പുള്ളിക്കാരെ ഇപ്പോൾ ഇല്ല. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് 20 രൂപ കൊടുക്കേണ്ട പേരിന് ഇലയിട്ടിട്ട് ദോശ കൊണ്ടുവച്ച് ആ ദോശ എടുത്ത് മാറ്റി. അതൊക്കെ നമുക്ക് ഉരി പോവും ചേട്ടൻ തന്നെ ഇപ്പൊ ഒന്ന് അലയും. പിന്നെ ഇല ഇട്ടിട്ട് ദോശ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പം അടുത്ത് പൈസ ഇല്ല,
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ വൈകുന്നേരം കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ മണിക്കുട്ടണം എന്ന് പറഞ്ഞ ചേട്ടൻ്റെ പുള്ളി എൻ്റെ ഇടയ്ക്ക് എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. അപ്പം പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല എൻ്റെ പേര് വിട്ടില്ലെന്നാണ് അറിയപ്പെടുന്നത്, അറിയി പേര് ആ കുഴപ്പമില്ല വിട്ടിന് ദോഷം കൊടുക്കും, ഞാൻ പൈസ ഞാൻ തരാമെന്ന് പറയും. എന്നിട്ടും തന്നില്ല. അപ്പം അവിടെ നിന്ന് ഇലയിട്ടിട്ട് എടുത്തിട്ട് പോയി നമ്മൾ ആ ഉരുവി എണീറ്റ് പോകുന്നൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ. ജീവിതത്തിൽ ചേട്ടൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആഹാരത്തിന് വേണ്ടി തന്നെ. അതുകൊണ്ട് പക്ഷെ ഇപ്പം അങ്ങനെയില്ല, എന്നാൽ പോലും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ആ ഒരു സംഭവമായിരുന്നു. അതിന് ശേഷം അതാണ് ഞാൻ കൂടുതലും ഈ ആഹാരം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ ഈ യൂട്യൂബിൻ്റെ അകത്ത് നമ്മൾ ഈ ഫുഡ് വെച്ചിട്ട് ഇത്രയും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അറിയാലോ ചേട്ടനക്ക് ഇത്രയും കിലോമീറ്റർ തിരുവനന്തപുരത്തുണ്ടെന്നറിയില്ല. ഇത് കഴിഞ്ഞ് ഇതെല്ലാം വാരി കെട്ടി ഞാൻ അവിടെ കൊണ്ടുപോയി നമ്മളെ തെരുവിൽ കിടക്കുന്ന ആൾക്കാർ കൊടുക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ എൻ്റെ അനുഭവമാണ് എന്നെ അത്തരത്തിൽ അങ്ങനെ എത്തിച്ചത്. അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സിലേക്കൊരു ഇത് തന്നെയാണ് കാരണം എന്ന് പറഞ്ഞാൽ ചേട്ടാ ഒരുപാട് പേര് നമ്മളെ ഈ കേരളത്തിൻ്റെ അകത്തു നിന്ന് എനിക്ക് തോന്നുന്നത് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഒരുപാട് പേര്. എല്ലാവരും അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ആഹാരത്തിന് വേണ്ടിയാണ്. തീർച്ചയായും നമ്മൾ രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോഴേ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇത്രയും ആൾക്കാരുണ്ടെന്നും നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇതിലോട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് ചേട്ടായി ആ ഇത്രയും ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കിയത്. എന്നാൽ ഒരു ജോലിക്കും പോകാത്ത ആൾക്കാർ അതിൻ്റെ അതുണ്ടാവും. എന്നാലും ചേട്ടാ അവർ വന്ന് കൈ നീട്ടി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കായിരിക്കണം പറ്റില്ല ആഹാര സാധനം. തീർച്ചയായും ഞാൻ എൻ്റെ ചേട്ടാ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇതിങ്ങനെ കൂടിക്കൂടി പോകണമെന്നല്ല, ഞാൻ എന്നാലും കേരളത്തിൻ്റെ അത് ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ടാവരുത്. കേരളത്തിൽ മാത്രമല്ല ലോകത്ത് ആരും ഇങ്ങനെ ആഹാരത്തിന് അല്ലേ. ഇതുപോലെ തന്നെ ചോദിക്കുന്നത് ബിജുവിന്റെ പല എപ്പിസോഡുകളിലും നാട്ടിലെ ചില ആളുകളെ പേരെടുത്ത് പരാമർശിക്കാറുണ്ട്. ഇപ്പൊ നേരത്തെ മണിക്കുട്ടൻ ചേട്ടൻ നല്ലൊരു സൗഹൃദ ബന്ധം ഒരുപാട് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ എല്ലാ കാര്യത്തിനും ജോയിൽ നിൽക്കുമല്ല എല്ലാവരായിട്ടല്ല. പിന്നെ ചേട്ടാ ഞാൻ കുഞ്ഞുനാളും വലിയ ഈ കലാരംഗത്തെ കൊണ്ടുവരാം. അപ്പം അറിയാലോ പണ്ടത്തെ ഈ മാട്ടപ്പരിപാടിയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ മാട്ടപ്പരിപാടി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ ഒരുപാട് ഒരുപാട് പക്ഷേ എൻ്റെ നാട്ടിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഒരു സമയത്ത് ഞാനൊരു പറയാം ഡാൻസ് കളിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ ഇന്നത്തെ ഡാൻസ് കളിച്ചു ലാസ്റ്റ് കാണാൻ എൻ്റെ അമ്മ മാത്രം. നമ്മൾ ഓണ പരിപാടി സത്യം നടന്നു പോകണം അമ്പലത്തിൽ ലാസ്റ്റ് പരിപാടി തുടങ്ങിയ സമയത്ത് എല്ലാവരും ഉണ്ട്. ലാസ്റ്റ് എൻ്റെ അമ്മ മാത്രം പെണ്ണീരുന്ന് അങ്ങ് ഉറങ്ങി വിടുകയാണ്. അല്ല ലാസ്റ്റ് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ചോദിച്ചു അമ്മ എന്താ നിങ്ങളിരുന്ന് നിന്നെ ചുമ്മാ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരായിരുന്നു. പക്ഷെ ആരും തന്നെ ചീത്ത വിളിച്ചിട്ടില്ല എന്തെങ്കിലും ആ രക്ഷപ്പെടാം. അതിനുശേഷം ചേട്ടാ ഞാൻ ഒരുപാട് സ്റ്റേജിൽ പ്രൊഫഷണൽ ആൾക്കാർ വെച്ച് ഒരുപാട് പേരെ പ്രോഗ്രാം ചെയ്തു. അതായത് ഈ 27-ാം തീയതി പരിച്ചുകൂട് യമുനാ ചേട്ടൻ്റെ അതിൻ്റെ താഴൊരു ക്ഷേത്ര ആഡിറ്റോറിയമാണ് അവിടെ വെച്ച് വലിയ പ്രോഗ്രാമായിരുന്നു. അമൃത ചാനലിൽ കീബോർഡിസ്റ്റ് ജിനോ ചേട്ടനായിരുന്നു. പിന്നെ എല്ലാം നമ്മളെ ചടയക്കാരും കലാകാരന്മാരെല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു. പാട്ടാണ്, ഞാൻ സംഗീതം ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത്. പാലോ പാലോ നല്ല നടപ്പാലം അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട പൊന്നോ എന്നൊരു വിളിയും കേട്ട എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ബിജു ഒരിക്കലും എനിക്ക് എപ്പോഴും കാണുമ്പോൾ ചോദിക്കണമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ബിജു ഒരിക്കലും ഒരു പാചകക്കാരനല്ല. അല്ല അല്ല ഒരിക്കലും പാചകക്കാരനല്ല, ഒരു നല്ല വാചകക്കാരനാണ്. ശരിക്ക് ബിജുവിന്റെ ഈ എപ്പിസോഡുകളിൽ വരുന്ന ഐറ്റംസ് ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്, കാണുമ്പോൾ തന്നെ രുചിയാണ്, എല്ലാമാണ്. ശരിക്കും എവിടെ നിന്നാണ് ഈ ഐഡിയാസ് കിട്ടുന്നത്? ചേട്ടാ ഞാന് യൂട്യൂബിന്റെ നമുക്ക് പ്രധാനമായിട്ട് വെറൈറ്റികൾ കൊണ്ടുവന്നേ പറ്റും, എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ ചേട്ടൻ നമ്മൾ പിന്നെ ഓരോന്നോരോന്നായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചേട്ടൻ എല്ലായിടത്തും ഓരോന്നോരോ കണ്ടുകളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് ചെയ്ത് ശീലമുണ്ട് ഒരുപാട്. അയ്യോ പിന്നെ നമ്മൾ ചേട്ടൻ അങ്ങനെ ചെയ്തു പോകും, കാരണം വീട്ടിൽ പിന്നെയല്ല. പിന്നെ ഞാൻ രാവിലെ ഇരിക്കുന്നു, മീൻ വാങ്ങിക്കാൻ പോകുന്നു, ഞാൻ തന്നെ വെട്ടുന്നു, പറക്കുന്നു, കറി വയ്ക്കുന്നു, കൊളാവുന്നു, നമ്മളെന്നെ കഴിക്കുന്നു, വീണ്ടും വയറിളാവുന്നു, നമ്മളെന്നെ കഴിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അത് ചേട്ടൻ ജീവിതം നമ്മളെ പഠിപ്പിച്ചു.
അത് തന്നെയാണ് ചേട്ടാ തീർച്ചയായിട്ടും. പിന്നെ ചേട്ടാ നമുക്കിപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ചിപ്പോൾ ഞാനിപ്പോൾ നമ്മളിവിടെ വെക്കുന്ന ചാളക്കറി അല്ലെ മത്തിക്കറി, അപ്പോൾ നമ്മളെക്കാട്ടിയും ആയിരക്കണക്കിന് ആൾക്കാർ നല്ല രീതിയിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളിത് എങ്ങനെ ചെയ്യുന്നു അതിലാണ് പ്രസന്റേഷനിലാണ് അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതാണ് നമ്മളിത് ചെയ്യുന്നത് ഇതുവരെ ആരും ചെയ്യാത്ത കാര്യം അവകാശപ്പെടുന്നില്ല ഒരിക്കലും. അയ്യോ നമ്മളെക്കാട്ടി എന്ത് അടിപൊളിയായിട്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നമ്മളത് അവതരിപ്പിച്ച് കൊടുക്കുന്നത് എന്നുള്ള. പിന്നെ നമുക്ക് പിന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു നമ്മളെ ആ സംസാരം ഒക്കെ കൊണ്ടാണ് കേൾക്കാൻ തന്നെയാണ് നമ്മുടെ ചാനലിൽ. അല്ല നമ്മളെ പാചകം ഒന്നും കണ്ടിട്ടില്ല, ആ സത്യം എടുത്തു പറഞ്ഞ വലിയൊരു കാര്യമാണ്, നമ്മളെ പാചകം കണ്ടിട്ടല്ല ചേട്ടാ. പിന്നെ അത് പോയിട്ട് ഒരുപാട് നമുക്ക് ചീറ്റി പോയി ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ട്, ചെയ്തിട്ട് കുളമായി പോയി ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മള് ഏകദേശം 10-ഉം 60-ഉം 70-ഉം കിലോമീറ്റർ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒന്ന് ആടി. തീർച്ചയായും ഇത്രയും വീഡിയോ ഇടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ചേട്ടാ. ഞാൻ പിന്നെ ഈ വണ്ടി തന്നെയാണ് നമ്മൾ ഈ പാത്രങ്ങളെ വാരിട്ട് തൂക്കി എല്ലാം കൊണ്ട് ഞാൻ ഈ രണ്ട് പിള്ളേരെ കൊണ്ട്. പിന്നെ നമ്മൾ മൂന്നുപേരും ചെയ്തിട്ടുള്ള ഒരുപാട് എപ്പിസോഡുണ്ട്, രാത്രിയായിട്ടുണ്ട്, ഇതേപോലെ പല സ്ഥലത്തും പോയിട്ട് രാത്രിയായിട്ട് നമ്മൾ ചെയ്ത വീഡിയോസ് ഒക്കെ ഉണ്ട്. ആ സമയത്ത് ചെയ്ത സമയത്ത് 7 മണി കഴിഞ്ഞു, 7 മണി കഴിഞ്ഞു പിന്നീടാണ് മണ്ണെണ്ണ എണ്ണയില്ല എണ്ണ മിച്ചിരുന്ന എണ്ണ എടുത്ത് ഒഴിച്ച് കത്തിച്ച് പിടിച്ചാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ ചെയ്തത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടാണ്, നല്ല അനുഭവങ്ങളാണ് ഒരുപാട് ഒരുപാട് നല്ല ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടെയാണ്. ഞാൻ ചേട്ടാ ഇന്നും എന്റെ മനസ്സിൽ ഏറ്റവും വലിയ ആഗ്രഹം ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്ന് പറയുന്നത് പെമ്പിളരായിരുന്നാലും അമ്പലം വീട്ടിന്റെ അകത്ത് അടച്ചിട്ട് വളർത്താൻ, ഒരു സമൂഹത്തിന് മുമ്പിൽ ഒരാൾ വിടുന്നു കിടന്നു കഴിഞ്ഞാൽ അവരെ കൈപിടിപ്പി ഇരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പോഴും ഞാൻ കൊടുക്കുന്നത് ഏറ്റവും വലിയ കോച്ചിങ്. അതേപോലെ പഠിത്തം പഠിത്തം ഒരു കുഴപ്പമില്ല, രണ്ടുപേരും സ്കൂളില് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, പഠിക്കാനൊക്കെ ഭയങ്കര. ഷൂട്ട് കഴിയുമ്പോഴേക്കും കുറേ ലേറ്റ് ആവും എങ്കിലും പിന്നെ പിറ്റേ അവസരം രാവിലെ ആയിരുന്നു ക്ലാസ് കാണും. ഞാൻ ഇപ്പം ധനവിച്ചേരം ബോയ്സ് സ്കൂളിലാണ് പഠിക്കുന്നത്, അവിടത്തെ ടീച്ചർ എട്ടാം സ്റ്റാൻഡേർഡ്. ഞാനും എൻ്റെ ഗവൺമെന്റ് HHS ധനവിച്ചേരം ബോയ്സ്. വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ് ഇപ്പൊ എന്നെ ഇപ്പൊ വേണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ് ഇപ്പൊ ചേട്ടായി അല്ലേ. അപ്പൊ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതിനുവേണ്ടി നമ്മൾ ചിലപ്പോൾ ഒരുപാട് ചേട്ടൻ കഷ്ടപ്പെടാറുണ്ട്. ഞാൻ എന്റെ പൊന്നേട്ടാ ഒരുപാട് ദിവസം നമ്മൾ ഈ വീഡിയോ തുടങ്ങിയ നമ്മള് രാത്രി ചിലപ്പോൾ ആഹാരമില്ല നമ്മൾ കടന്നിട്ടുണ്ട്. ആ കഷ്ട കാരണം ആ സമയത്ത് കൊറോണ ആയിരുന്നു, കൊറോണ സമയത്ത് ചേട്ടാ നമ്മളിൽ പൈസ ഇല്ല, വീഡിയോ ഒന്നര വീഡിയോ തരണം. എന്റെ പൊന്നേട്ടാ ഒടുക്കം പിന്നെ ഇവരെ കരുത്തി കിടന്ന മാലയൊക്കെ കൊണ്ട് ഞാൻ വിറ്റു, പണം വെച്ചിട്ട് വിറ്റാണ്. വണ്ടി പോകുന്ന സമയത്ത് അറിയാം മക്കളെ നമ്മൾ എത്ര കഷ്ടപ്പെടാതെ അതിന് ഫലം കിട്ടും, നമ്മൾ എന്തെങ്കിലും അറിയാം. പിന്നെ തീർച്ചയായും ഇന്ന് ചേട്ടാ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇപ്പൊ ചേട്ടാ കണ്ടല്ലോ നമ്മളെ നമ്മളെ പാഷാണ ഷാജി ചേട്ടനൊക്കെ നമ്മളെ തേടി വിടുന്നത്. ആ പിന്നെ അതിനൊക്കെ വളരെ സന്തോഷമുണ്ട്, നമ്മളെ കൊറേ പേര് വിളിക്കുമ്പോ അതൊക്കെ കേൾക്കാൻ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ അടുത്ത് നമ്മളെ സൂര്യമ്മ വരുന്നുണ്ട്, അടുത്ത എപ്പിസോഡിൽ ആ വരുന്നുണ്ട് നമ്മളെ ട്രാൻസ്ജെൻഡർ സൂര്യമ്മ വരുന്നുണ്ട്. ആ തീർച്ചയായിട്ടും അപ്പൊ അവരൊക്കെ പുള്ളിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമാണ്, നമ്മൾ ഇതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. വേളൂരി ഷാപ്പിൽ ഒരിക്കൽ കള്ളു കുടിക്കുവാൻ ഒറ്റയ്ക്ക് പോയത് നേരാണേ, കള്ളു കുടിച്ചു കുടിച്ചു ഞാൻ കയ്യിന്നും പോയത് നേരാണേ. കേക്കണേ കൊല്ലം കുറച്ചായി, കേക്കണേ കൊല്ലം കുറച്ചായി. ഷാപ്പിന്റെ പിന്നിൽ കിടന്നു പിച്ചും പെയ്യും പറയുമ്പോ ഷാപ്പിന്റെ വാതിൽ അടയ്ക്കുമ്പോ എന്നെ എടുത്തു പറത്തിട്ട് നേരം നാടുക്കണ പാതയിൽ എന്നെ ഉരുട്ടി വിളിച്ചപ്പോ കൊട്ടങ്കാരി പെണ്ണിന്റെ വീട്ടിൽ കണ്ണു തുറന്നു ഞാൻ നോക്കുമ്പോൾ, നേരം നാടുക്കണ പാതയിൽ എന്നെ ഉരുട്ടി വിളിച്ചപ്പോ കൊട്ടങ്കാരി പെണ്ണിന്റെ വീട്ടിൽ കണ്ണു തുറന്നു ഞാൻ നോക്കുമ്പോൾ, വേളൂരി ഷാപ്പിൽ ഒരിക്കൽ വേളൂരി ഷാപ്പിൽ ഒരിക്കൽ കള്ളു കുടിക്കുവാൻ ഒറ്റയ്ക്ക് പോയതു നേരാണേ, കള്ളു കുടിച്ചു കുടിച്ചു ഞാൻ കയ്യിന്നും പോയത് നേരാണേ. കേക്കണേ കൊല്ലം കുറച്ചായി, കേക്കണേ കൊല്ലം കുറച്ചായി. തനി നാടൻ ശൈലിയിലുള്ള സംസാരവും അതേപോലെ തന്നെ നല്ല രുചികരമായ നമ്മുടെ നാടൻ ഭക്ഷണവും ആ ഭക്ഷണത്തിനെയും ഒക്കെ വളരെ വളരെ സ്വാധീനിക്കുന്ന നമ്മുടെ നാടൻ നമ്മുടെ നാട്ടിലെ പ്രകൃതിയും ഒരു ദൃശ്യ അനുഭവമാക്കി നമുക്ക് തരുന്ന യൂട്യൂബ് ചാനലിൻ്റെ നമ്മുടെ അതിൻ്റെ സാരഥികളുമായിട്ടാണ് ഇന്നത്തെ യാത്രയായിരുന്നത്. വളരെ ഒരു സമയം പോയത് ഞാൻ അറിഞ്ഞില്ല, ശരിക്ക് ഒരു എൻ്റെ തന്നെ ഒരു അവതരണ ശൈലി മാറ്റി പിടിക്കേണ്ട ആയിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ശരിക്ക് വളരെ വളരെ സന്തോഷമാണ് കാണാൻ കഴിഞ്ഞതില്. പ്രത്യേകിച്ച് നമ്മളെ ചേട്ടൻ നോക്കി വന്ന ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ശരിക്കും നിങ്ങളുടെ നിങ്ങളുടെ ഈ അച്ഛനും രണ്ടും പെൺമക്കളും കൂടെയുള്ള ഈ ഒരു ചാനലിന്
ജനകീയം ടി വിയുടെ എല്ലാ പ്രേക്ഷകരുടെയും ഒപ്പം എൻ്റെയും ഹൃദ്യമായ ഒരു ആശംസകൾ ഒപ്പം നല്ലത് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി പറയാൻ പറ്റുമോ? ആ, എന്നാ പറഞ്ഞു. ഹോയ് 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 ഇത് വന്നു കഴിഞ്ഞാൽ അതിനൊരു എന്തായിരുന്നാലും ചേട്ടയുടെ ചാനൽ അടിപൊളി ചാനലാണ്. എന്തായിരുന്നാലും നമുക്ക് അഭിമാനമുണ്ട്, കാരണം ഇത്രയും നല്ലൊരു ചാനലിന്റെ ഒപ്പം നമുക്കും കൂടി നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്തായിരുന്നു ഈ ചാനൽ അങ്ങോട്ട് വെച്ചറക്കുക, വേറെ ഒന്നും നോക്കാനല്ല. കാരണം അത്ര അടിപൊളി ഒരു ചാനലാണല്ലോ, നമുക്ക് പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ബിജുവിനെയും കുടുംബത്തെയും ബിജുവിൻ്റെ ആ ഒരു എല്ലാ ആക്ടിവിറ്റീസുകളും നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷകരമാണ്. അതേപോലെ ടീം ജനകീയത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഒപ്പം നിങ്ങൾക്ക് ഇവർക്കൊരു നല്ല നമസ്കാരം തീർന്നില്ല. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വൈഡപ്പ് ചെയ്യുന്നത് നിങ്ങളങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ചെയ്യാണ് നിങ്ങൾ എല്ലാവരും അനുവാദത്തോ കൂടി. അപ്പൊ ഞങ്ങൾ അപ്പൊ എന്തായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾ അടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നും മനസ്സിലായില്ല എന്നാണ് പലരും പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാവാൻ വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി പറയാം, ഈ വീഡിയോ നിങ്ങൾ അടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലും പുത്തൻ പീഡിയമായി ചേട്ടായും ക്യാമറമാൻ ചേട്ടനും ജനകീയ ടീമിൽ എത്തുന്നതായിരിക്കും. അതുവരെ എന്റെ എല്ലാ ചെങ്കൾക്കും ചേട്ടാ.